بين رسول الله صلى الله عليه وسلم تنقل روح بدتوايان بدبيكوايان تعرض الأعمال يوم الاثنين ويوم الخميس يلا تنقل عالج دبسوم يلا بيعلى عالج دبسوم عملك لو يرتبطن صعبا فيغفر لكل مسلم آدِ بسنگل عمل چاہید تُلد آگن ست بشواسی لے مؤمنینگل بابنگل پرک پڑا ندان مانن نبینا رسول اللہ اللہ توفیق نلگ تنگلوں ویاڑوں ادو وندان تنگلوں ویاڑوں سنت نومب نشتی کمبر نتلد ماشاء اللہ اندو وند نومب گائرن آئیری کے عملگلو ویرت پڑا شعبہ ماستل نبی نومب بڑی چموتت تل Entah nabi yang dah baca itu, nombor gairan ayeri ke amalan ugarat terpadan ini jangan istepadanu. Tinggalum biarum amalan galu ugarat terpadam, arcegi ugarat terpadan nada tinggalum biarum. Aduh, mana ane tinggal arce dibasuh, biar arce dibasuh nombor sunnah tak kiat terlalu. Entah tinggal arce usah tenye pratega da, fihi wulitu, anna ane ne prasubik kapatta danda Habibur Rasulullah. Akan istikin istiche beren nama renda tamuk kadeir, Allahu barakat curiu marawat. Nelayan itu tanah Allah itu fikir dengan kita ramalan yang lain atau sandar banggal itu tanah itu nelayan itu tiada nama reward berend reward berend. Ini keperiksaan oleh wakti dengan 55 wajah tolong mai. Orang itu tinggal membiayai rumah. Adakah nombor mana kita langganan tanah galu beri keperiksaan. 55 wajah itu. Adanya dia yang magelar kelihatan mana trend. Banyak peribadi galu mana trend. Yang peribadi galu mana ada. Anak itu bersama biayai itu bersama tinggal itu bersama. Ya teruk putin peribadi mana ada. Nombor itu. Nombor itu. Malah orang kira, orang kujiman di kita nggak hati dikian. Bodoh ganda aja, apa bandi itu? Adalah nama kita. Mattati kujiman di. Allahu nama kita salihin kita cerkak. Pada sedihkan. Aba amerika lalu yerta pada ada dua mata kuala zaman. Alchil amerika lalu yerta pada. Tinggalum, biado. Muda mata dani pernah ada. Ilyah divaso amerika lalu yerta pada. Subahik ke selesu, ha? Asaran selesu. Allahu taufiq ada. Aduh, orang itu subuhi garinnya orang ramah badil lah, tu berani. Subuhi garinnya udah itu ni selesai orang ramah ulu. Barakat ketawan airi kena menggile. Subuhi ke selesai orang paramasugatile. Barakat ketawan airi kena menggile. Subuhi ke selesai orang paramasugatile. Bermana perta terima ustad, ini value pak Allah huru ada raja juga terte. Abadan mawahi bel jeliye l pergi pichadan. Subahik ke selesa morangnya l barakah tunda wulah. Jiwa tu lera isiri tunda wulah. Ngalun oki kyo, beriya birida dari galah agenah makkel nama kunda wul. Pakshe juri amno illa. Illa ring komplain di barai. Papa maru ustad, orang juri dua resiri aite. Lenda gairi am. Subahik aite mahewan atte orakka. Subahik ke dana irine kelu korobu celer. Ni adawa irine ten skiri capina rotta kada tu. Ramalan ini, nama le agan nilai nerti kundu boleh nuri amal ramalan kadinya ada. Eda anada, Dubai kadinya lorak. Akiya kan nerti rondo. Kurane itu tidak, dikir tidak, akiun tidak. Ramalan kadinya ada pinjol lala padinun do maso. Kadinya wacan mudah le nama le todarti kundu boleh nuri amal eda usta nu cody cale enda paraya anada. Dubai kadinya lorak. Alhamdulillah, dua hari Allah ini kiri cora, dua hari morangi telo usta de. Ella usu orang aran de, endu mani kurang. Ada ni nato talamura. Aduh, orang ini naik siri illa, barakat illa. Barakat ketawanya airi kena menggile, subahik ke selesa morang peramasugat tille. Edan. Naik siri unda ura, maklulah kah, samaya terdengar pichatu pendikian ini tin. Aduh, ni le Quran beri kita maklulah kah kebegam hiful. Sekolah le engkau tu valen. Nama le kah samaya tu pendikian ini kena. Diatre ni erette garakana. Diabila ni erette erdengar kana. Aduh, ni nama le bishwas segala diri. Anggera dengne berana. Allahu taufiq darat. Allah taufiq kanal gete. Nabi yang Rasulullah sallallahu alaihi wasallam tanggal peranilayo. Qauman sallahu subha wa dzakarullah azza wa jalla. Hatta tatulu ash-shamsu ta'dilu umratan tamatan tamatan tama. Nabi yang Rasulullah sallallahu alaihi wasallam tanggal perayuayan. Wuri bipaga malgal subai namaskar etni sesam. Wadayam mere dikirlaya kadinu uriyal. Qauman sallahu subha subai
നമസ്കാരം കഴിഞ്ഞവർ സുബൈ നിസ്കരിച്ചതിന് ശേഷം അവർ ദിക്റിലായി കഴിഞ്ഞോടുകയാണ്. മാഷാ അല്ലാ, ഹത്താ തതുലു അശ്ശംസു, സൂര്യൻ ഉദിക്കുന്നത് വരെ ദിക്റിലായി കഴിഞ്ഞോടിയാൽ, ഖുർആൻ ഓതിക്കൊണ്ട് നിലകൊണ്ടാൽ, സുബ്ഹാനല്ലാഹ് ചൊല്ലിക്കൊണ്ട് നിലകൊണ്ടാൽ, അൽഹംദുലില്ലാഹ് ചൊല്ലിക്കൊണ്ട് നിലകൊണ്ടാൽ അവന് കിട്ടുന്ന നേട്ടം എന്തെന്നറിയുമോ? തഅദിലു ഉംറതൻ തമ്മതൻ തമ്മതൻ തമ്മ, പരിപൂർണമായ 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 ഉംറ നിർവഹിച്ച പ്രതിഫലം എല്ലാ ദിവസവും മുടങ്ങാതെ സുബൈ നമസ്കാരം നിർവഹിച്ചതിന് ശേഷം ഉദയം വരെ ദിക്ര ചൊല്ലിക്കൊണ്ട് നിലകൊള്ളുന്നവർക്ക് അല്ലാഹു സമ്മാനിക്കുമേ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. കൂറ്റമ്പാറയിലുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരി, എല്ലാ ദിവസവും പരിശുദ്ധമാക്കപ്പെട്ട ഹറം ഷരീഫിലെത്തി കഅബയെ വലയം വെക്കാൻ നിനക്ക് സാധിക്കില്ലായിരിക്കാം, അതിനുള്ള സാമ്പത്തിക ശേഷി അല്ലാഹു നിനക്ക് നൽകിയിട്ടില്ലാതിരിക്കാം. എന്നാൽ നിന്റെ വീടിന്റെ അകത്തലങ്ങളിൽ മുടങ്ങാതെ പരിശുദ്ധമായ ഉംറയ്ക്ക് വേണ്ടിയുള്ള അവസരം അല്ലാഹു സമ്മാനിക്കുകയാണ്, പരിശുദ്ധ പ്രവാചകനെ പഠിപ്പിക്കുകയാണ്. സുബൈ നമസ്കാരത്തിന് ശേഷം ഉദയം വരെ ദിക്ര ചൊല്ലിക്കൊണ്ട് കഴിഞ്ഞോടിയാൽ തഅദിലു ഉംറതൻ തമ്മാ, പരിപൂർണമായ ഉംറ നിർവഹിച്ച പ്രതിഫലം രേഖപ്പെടുത്തുമേ എന്ന് ഹബീബായ റസൂലുള്ളാഹി. അതുകൊണ്ടല്ലേ പള്ളിയിൽ നിങ്ങൾ നിസ്കരിക്കാൻ കയറുമ്പോ അവിടെ നിസ്കാരത്തിന്റെ ടൈം ടേബിളിൽ അവിടെ എഴുതിയിട്ടിട്ടുണ്ട് എന്ത്? ഉദയം, തുലുഉ കണ്ടിട്ടുണ്ട്. എന്തിനാന്ന് ഓർത്തിട്ടുണ്ടാവും? ഇത്രയും നാളായിട്ട് ദൂരെ മനസ്സിലായിട്ടില്ല. അത് ഇതിന് ആചാര്യ, നീ സുബൈക്കരിക്ക് അകത്തോട്ട് പോകുമ്പോ ഇതിന്റെ സമയം ഒന്ന് നോക്കി വെച്ചിട്ട് പോണേ, എപ്പോഴാണ് സൂര്യൻ ഉദിക്കുന്നത്, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് കൊണ്ട് ഇറങ്ങിയാൽ മതി. അവല് സഫിൽ തന്നെ ഇരുന്ന് അവിടെ തന്നെ ഇരുന്ന് ഖുർആൻ ഓത്. ഉദയം വരെ നിലകൊണ്ടുകൊണ്ട് വിക്ര ചെല്ലുന്നവന് പരിശുദ്ധമായ ഉംറ നിർവഹിച്ച പ്രതിഫലമുണ്ടെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഇന്ന് ഈ ഉമ്മത്തിൽ നിന്ന് എത്ര ആളുകൾ അത് നേടിയെടുക്കുന്നുണ്ട്. മലപ്പുറം ജില്ലയിലെ ആത്മീയമാകുന്ന പരിവേശം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടതാകുന്ന ഈ മണ്ണിൽ, അമ്പരം തങ്ങൾ അന്തിവിശ്രമം ചെയ്യുന്ന മണ്ണിൽ, ഉമർ ഖാദിൽ ബലം കൂത്തിയടക്കമുള്ളതാകുന്ന മഹാന്മാരുടെ പാദസ്പർശനം കൊണ്ട് അനുഗ്രഹിച്ചതാകുന്ന ഈ മണ്ണിൽ ജീവിച്ചതാകുന്ന പ്രിയപ്പെട്ട വിശ്വാസികൾക്ക് എവിടെയാണ് ആത്മീയമാകുന്ന ഉന്മേഷം ഉണ്ടായി തീർന്നിട്ടുള്ളത്? എവിടെയാണ് നമുക്ക് ഉന്മേഷം ഉണ്ടായിട്ടുള്ളത്? നമുക്ക് എന്ത് മാറ്റം ഉണ്ടായിട്ടുണ്ട്? നമ്മൾ എവിടെയാണ് നന്നായിട്ടുള്ളത്? നമ്മുടെ ജീവിതത്തിൽ എത്ര ദിക്ര്, എന്തൊക്കെ പ്രവർത്തനങ്ങൾ, എന്തൊക്കെ ഉണ്ടായിട്ടുണ്ട്? ചിന്തിക്കുന്ന ഔദുബില്ല, അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാക്കട്ടെ. നിൽക്കട്ടെ, ഞാൻ പറഞ്ഞു വരുന്നു. അടുത്ത ക്യാമറ 4-5 ക്യാമറയൊന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരാം. 5 ക്യാമറകളാണ് ഉള്ളത്. 1 അള്ളാഹു ആണ്, 2 റഖീബ് അതീദ് അലൈഹി മുസ്സലാമാണ്, 3-ാമത്തേത് മലക്കുകളെ സുബൈക്കും അസറിനും ഇറക്കിക്കൊണ്ട് അല്ലാഹു റൊട്ടേറ്റ് ചെയ്യുന്നു നിന്റെ നന്മതിന്മകൾ രേഖപ്പെടുത്താൻ വേണ്ടി എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. 4-ാമത്തേത് അഅലാഉഹു, അവന്റെ അവയവങ്ങൾ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. നമ്മുടെ ശരീരത്തിന്റെ അവയവങ്ങൾ നമുക്കെതിരായി നാളെ സാക്ഷി നിൽക്കും. അല്ലാഹു നമ്മളെ കാക്കട്ടെ. നമ്മുടെ കൈ, നമ്മുടെ കാല്, നമ്മുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളും ഇന്ന് നിന്നോടൊപ്പം തെറ്റ് ചെയ്യാൻ വേണ്ടി നിലകൊണ്ടിട്ടുള്ളതാകുന്ന മുഴുവൻ അവയവങ്ങൾ, ലൈംഗിക ഇതിവൃത്തത്തിന് വേണ്ടി നീ ചെലവഴിച്ചതാകുന്ന സമയങ്ങളും സന്ദർഭങ്ങളിലും നിന്നോടൊപ്പം ചേർന്നിരുന്നതാകുന്ന നിന്റെ ലൈംഗിക അവയവം ഉൾപ്പെടെ നിനക്ക് നാളെ എതിരാകും. അള്ളാഹു നിന്നെ കാക്കട്ടെ. നിന്റെ എല്ലാ അവയവങ്ങളും നിന്റെ ക്യാമറയാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഇത് അള്ളാഹു നൽകിയതല്ലാതെ നീ നൽകിയതല്ലോ. നീ നൽകിയതൊന്നും പകരം വെക്കാൻ പറ്റൂല, ഒന്നും ആവൂല. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഈ അടുത്തൊരു സഹോദരൻ, അദ്ദേഹത്തിന് ഷുഗർ കൂടിയിട്ട് അദ്ദേഹത്തിന്റെ തള്ളവിരല് മുറിച്ചു മാറ്റുന്നു എന്ന് ഡോക്ടർമാർ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനുണ്ടായ മാനസിക അവസ്ഥ, ടെൻഷൻ കൂടിയിട്ട് പിന്നെ വെന്റിലേറ്ററിൽ നിന്ന് ഇതുവരെ ഇറങ്ങിയിട്ടില്ല. അള്ളാഹു ഷിഫ കൊടുക്കട്ടെ, അള്ളാഹു ഷിഫ കൊടുക്കട്ടെ. ഷുഗറുള്ള ആളുകൾ, ഏയ് പഞ്ചസാരയുടെ അസുഖമുള്ളവൻ ആദ്യം നോക്കേണ്ടത് എവിടെയാണ്? വിരലാണ് അല്ലെ? ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തള്ളവരലും പതുക്കെ അതിന്റെ അടിയിലുള്ള ചിന്നവരലും ഒക്കെ നോക്കിയേക്കണം. അതിന്റെ അടിഭാഗം പതുക്കെ ഇങ്ങനെ വെള്ളം പതുക്കെ വന്നിട്ട് പഴുത്ത് പഴുത്ത് തുടങ്ങും. പിന്നെ ആ വിരല് മുറിച്ചു മാറ്റേണ്ടി വരും, പിന്നെ കാല് മുറിച്ചു മാറ്റേണ്ടി വരും. അങ്ങനെ മുറിച്ചു മാറ്റേണ്ടി വന്നാൽ പിന്നെ എഴുന്നേക്കൂല. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അവന്റെ അസുഖമുള്ളവർ എന്ത് ചെയ്തോ, ഇടയ്ക്കിടയ്ക്ക് കാലേ നോക്കിക്കോണം, അവനവന്റെ സ്വന്തം കാല്. വിരലിന്റെ അടിഭാഗം അവിടെയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അവിടെ നിന്നാണ് പഴുപ്പ് കയറി കയറി വരിക. അറിയൂല ഷുഗർ കൂടുതലുണ്ടോ എന്നുള്ളത് അവിടെ നോക്കുമ്പോൾ അറിയും. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട അവയാണ് ഷുഗർ ഉള്ളവർക്ക്. പഴുപ്പ് വന്നാലോ പിന്നെ അത് മാറൂല. അങ്ങനെ
പഴുപ്പ് കൂടി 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 കാലിൽ നിന്ന് നെക്കിക്കളഞ്ഞിട്ട് ഡോക്ടർമാര് പറഞ്ഞു ഏ വിരൽ മുറിച്ചു മാറ്റേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ ടെൻഷൻ അടിച്ചിട്ട് വെന്റിലേറ്ററിലാണ്. കാരണം എന്താ, മനുഷ്യൻ അള്ളാഹു നൽകിയിരിക്കുന്ന ഒരു അവയവം അത് മുറിച്ചു മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ അതിന് പകരം വെക്കാൻ ലോകത്ത് എന്തെങ്കിലും ഒരു സംവിധാനം കൊണ്ട് സാധിക്കുമോ? ഈ ഒരു വിരലിന് പകരം നമ്മൾ നിർമ്മിക്കുന്നതാകുന്ന വിരലുകൾ കൊണ്ട് സാധ്യമാകുമോ? മറ്റൊരു വിരൽ കൊണ്ട് ഇതുപോലെ അനക്കാൻ സാധ്യമാകുമോ? ഈ ഒരു വിരലിന്റെ പ്രവർത്തനം പോലെ വേറൊരു വിരൽ കൊണ്ട് സാധ്യമാകുമോ? ഒരിക്കലും ഇല്ല. ഒന്നിന് പകരം വെക്കാൻ പറ്റൂല. കിഡ്നി എത്ര ആളുകൾ മാറ്റിവെച്ചു, മാറ്റിവെക്കുമ്പോഴും ഡോക്ടർമാർ പറയുന്നു 10 കൊല്ലം കേട്ടോ. അത് തന്നെ ഇൻഫെക്ഷൻ ഇല്ലാതെ നോക്കണേ, ഇൻഫെക്ഷൻ ഇല്ലാതെ നോക്കണേ, ആരോരു സഹവാസമൊന്നും ഇല്ലാതെ ശ്രദ്ധിക്കണേ അല്ലേ. എന്തൊക്കെ വിഷയങ്ങളാണ്! കിഡ്നി കൊടുത്തവർക്കും പ്രശ്നം, കിഡ്നി വാങ്ങിയവനും പ്രശ്നം. എന്നാൽ തന്നെ അവർ പറയും 10 കൊല്ലേ ഉള്ളു കേട്ടോ, വാൾവ് മാറ്റിവെക്കുന്നു, പറയുന്നു 10 കൊല്ലത്തേക്ക് ആയുസുള്ളൂ, അത് കഴിയുമ്പോൾ വീണ്ടും മാറ്റണം. പൈസ ഉണ്ടെങ്കിൽ നിന്നോ, ഇല്ലെങ്കിൽ പരിപാടിക്ക് നിൽക്കണ്ട. പടച്ച റബ്ബ് നൽകിയിരിക്കുന്ന ഒരു അവയവത്തിന് പകരം വെക്കാൻ ഈ ലോകത്തൊന്നിനും സാധിക്കൂല. അത് മനസ്സിലാക്കി ജീവിക്കാൻ മനുഷ്യൻ, നമ്മളൊന്നുമല്ല, നമ്മൾ നിസ്സാരനാണ്. അതുകൊണ്ട് നിന്റെ അവയവങ്ങൾ നിനക്കെതിരായി സാക്ഷി നിൽക്കുന്ന ഘട്ടം വരും. ഹബീബുനാ റസൂലുള്ളാഹി അല്ലോമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതശ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. പരിശുദ്ധമായ സൂറത്ത് യാസീനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വതആല വ്യക്തമായി പഠിപ്പിക്കുകയാണ്. യാസീൻ ഓതുന്ന പ്രിയപ്പെട്ട മുസ്ലിമേ മുസ്ലിമത്തെ, വിശുദ്ധമായ ഖുർആനിന്റെ ഹൃദയമല്ലേ യാസീൻ? ഇന്ന എല്ലാ വസ്തുക്കൾക്കും ഹൃദയമുണ്ട് സഹാബ, വിശുദ്ധമായ ഖുർആനിന്റെ ഹൃദയം അത് യാസീനാണ്, യാസീനാണ്. അല്ലാഹുവിന്റെ റസൂല് പഠിപ്പിച്ചതാണ് ആ യാസീൻ. ദിനേന പാരായണം ചെയ്യുന്ന സഹോദര സഹോദരി, അതിലുള്ള പരിശുദ്ധമായ ആയത്തല്ലയോ അല്ലോമ നഖ്തിമു അലാ അഫ്വാഹിഹിം. നാളെ പടച്ച റബ്ബിന്റെ ദർബാറിൽ അല്ലാഹുവിന്റെ കോടതിയിലേക്ക് എത്തുമ്പോ അല്ലാഹു നമുക്ക് നൽകിയിരിക്കുന്നതാകുന്ന വായ, സംസാര വൈഭവത്തിനുള്ളതാകുന്ന നാവ്, ഇതിനെ അല്ലാഹു സീൽ വെക്കുകയാണ്. ഇന്ന് ഈ നാവിട്ടടിക്കുമ്പോൾ ഒരു സംസാര ഭാഷ ഉണ്ടാവുകയാണ്. ഈ മൈക്കിലൂടെ ഈ ബോക്സിലൂടെ ആയിരങ്ങൾ അത് ശ്രവിക്കുകയാണ്. ഒരുപാട് സഹോദര സഹോദരിമാര്, റുഹേബയാൻ കുടുംബത്തിലുള്ള ഉമ്മബംഗന്മാര്, ഒരുപാട് ആളുകൾ ലൈവിലൂടെ വീക്ഷിച്ചുകൊണ്ട് നിലകൊള്ളുകയാണ്. എന്തുകൊണ്ടാണ് സംസാരം കേൾക്കാൻ സാധിക്കുന്നത്? ഈ നാവ് കൊണ്ടുള്ളതാകുന്ന സംസാരമാണ്. എന്റെ ഈ നാവ് അനക്കുന്നത് പോലെ അതിനേക്കാൾ സ്പീഡിൽ ഞാൻ എന്റെ ഈ കൈ ചലിപ്പിച്ചിട്ട് ഇതിൽ നിന്നൊരു സംസാര ഭാഷ ഉണ്ടാവുന്നില്ല. നാളെ പടച്ചറബ് അത് ഉണ്ടാക്കി തരുകയാണ്. ഖുർആൻ പറയുകയാണ് നാളെ പടച്ചറബിന്റെ ദർബാറിൽ കത്തിച്ചൊലിക്കുന്ന സൂര്യനെ തലക്ക് മീത നിർത്തിക്കൊണ്ട് വിചാരണ ചെയ്യുമ്പോ കത്തിയാളെ നരകത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് പടച്ചറബിന്റെ കോടതിയിൽ ലോകത്തുള്ളതാകുന്ന എല്ലാ വിശ്വാസികളും എല്ലാ നിരീശ്വരവാദികളും എല്ലാ യുക്തിവാദികളും എല്ലാ മതനിരാസത്തിന്റെ വക്താക്കളും പടച്ചറപ്പിന്റെ ദർബാറിൽ കൊണ്ടുവന്ന വിചാരണയ്ക്ക് വേണ്ടി നിർത്തുമ്പോ സുബ്ഹാനല്ലാഹ്, അന്ന് ജനങ്ങളുടെ നാവിനെ അല്ലാഹു സംസാര വൈഭവം നഷ്ടപ്പെടുത്തി കളയുകയാണ്. നാവിനെന്നുള്ള സംസാരം അല്ലാഹു അന്ന് നൽകുകയില്ല. കാരണം ദുനിയാവിൽ ഈ നാവ് കൊണ്ട് ഫനാ പറഞ്ഞവനാണ്, ഈ നാവ് കൊണ്ട് ഫസാദിൽ ഏർപ്പെട്ടവനാണ്, ഈ നാവ് കൊണ്ട് കള്ളജാമ്യം നിന്നവനാണ്. സുപ്രീം കോടതിയുടെ മുന്നിൽ പോലും മടിയില്ലാതെ ഉളുപ്പില്ലാതെ നാണമില്ലാതെ ജനങ്ങൾക്ക് വേണ്ടി ജാമ്യം നിന്നവനാണ്, കളവിന്റെ മേൽ ജാമ്യം നിന്നവനാണ്. നാളെ പടച്ചറപ്പിന്റെ ദർബാറിൽ ഈ നാവ് കൊണ്ട് നിനക്ക് പ്രയോജനമില്ല, ഈ നാവ് അനക്കാ പറ്റൂല പറ്റൂല. അല്ലാഹു പറയുകയാണ് എന്നോടെന്ന് സംസാരിക്കുന്നത്, നമ്മളോടെന്ന് സംസാരിക്കുന്നത് നിങ്ങളുടെ കരങ്ങളാണ്. ഈ ദുനിയാവിലെ തെറ്റുകളിലേക്ക് പോയിട്ടുള്ള മനുഷ്യ അന്യ പെണ്ണിന്റെ ശരീര ഭാഷകൾ കണ്ടുകൊണ്ട് ഇക്കിളിപ്പെടുത്തുന്നതാകുന്ന സ്വാഭാവികങ്ങളോടുകൂടെ ബസ്സിൽ യാത്ര ചെയ്തപ്പോ ട്രെയിനിൽ യാത്ര ചെയ്തപ്പോ അന്യ പെണ്ണിന്റെ ശരീരത്തിലേക്ക് കരസ്പർശം അമർത്തിയിട്ടുള്ള ചെറുപ്പക്കാരെ, സഹോദരങ്ങളെ, തൗബ ചെയ്യണേ, തൗബ ചെയ്യണേ. കാരണം അല്ലാഹുവിന്റെ കോടതിയിൽ ഈ കൈ നിനക്കെതിരാവുകയാണ്, എതിരാവുകയാണ്.
കൈകൾ കൊണ്ട് പാതിരാത്രി സമയത്ത് WW അടിച്ചുകൊണ്ട് മൊബൈൽ ഫോണിലൂടെ വാപ്പ വാങ്ങിച്ചു തന്ന ടാബിലൂടെ ഉമ്മ വാങ്ങിച്ചു തന്നതാകുന്ന ലാപ്ടോപ്പിലൂടെ മോശപ്പെട്ട തലത്തിലേക്ക് പഠിക്കാൻ ഉപയോഗിക്കുന്നതിന് പകരം ഓൺലൈൻ വിദ്യാഭ്യാസം മോശപ്പെട്ട തലത്തിലേക്ക് കൊണ്ടുപോയതാകുന്ന ചെറുപ്പക്കാരാ, പാതിരാത്രി സമയത്ത് വാപ്പയറിയാതെ ഉമ്മയറിയാതെ സഹോദരനറിയാതെ കൂട്ടുകാരറിയാതെ തന്റെ പ്രിയപ്പെട്ട കാമുകിയുമായി രഹസ്യമായി ചാറ്റിംഗ് നടത്തിയിട്ടുള്ളതാകുന്ന ചെറുപ്പക്കാരാ, കാമുകനുമായി രഹസ്യമായ ഭാഷണം നടത്താൻ ചെലവഴിച്ചിട്ടുള്ളതാകുന്ന പെങ്ങളെ, നീ ടൈപ്പ് ചെയ്തതാകുന്നു നിന്റെ കൈകളില്ലേ, നീ സംസാരിച്ചതാകുന്നു നിന്റെ നാവുകളില്ലേ, എല്ലാ പടച്ചറബിന്റെ മുന്നിൽ നിനക്കെതിരാവുകയാണ് എതിരാവുകയാണ്. നിന്റെ കൈകൾ പടച്ചറബിനോട് വിളിച്ചു പറയും, അള്ളാഹുവേ നീ ചെയ്തതാകുന്ന സർവനീചകൃത്യങ്ങൾ, നീ ചെയ്ത പ്രവർത്തനങ്ങൾ, നീ പിടിച്ചതാകുന്ന മോശപ്പെട്ട സ്ഥലങ്ങൾ എല്ലാം നിന്റെ കൈകൾ അള്ളാഹുവിനോട് വിളിച്ചു പറയുകയാണ്. ഇന്ന് നാവിന് അള്ളാഹു നിനക്ക് ശക്തി നൽകിയതുപോലെ സംസാര വൈഭവം നിന്റെ കൈകൾക്ക് അള്ളാഹു നൽകും അത്രേ. തീർന്നില്ല തീർന്നില്ല. നിന്റെ രണ്ട് കാലുകളും പടച്ചറബിന്റെ ദർബാറിൽ നിനക്കെതിരായി സാക്ഷി നിൽക്കുന്ന ഘട്ടമാണ് മഹ്ശറ. നാളെ പടച്ചറബിന്റെ ദർബാറിൽ വെച്ചുകൊണ്ട് വിളിച്ചു പറയും, അല്ലാ ഇന്ന സ്ത്രീയുമായി കിടപ്പറ പങ്കിട്ടവനാണ് അല്ലാ, ഭർത്താവറിയാതെ കാമുകനുമായി രഹസ്യമായി ചാറ്റിംഗ് നടത്തിയിട്ടുള്ളവനാണ് ഭർത്താവ്, പ്രവാസ ലോകത്തടവിയുടെ ചാട്ടവാറടി കൊണ്ട് മരുഭൂമിയിൽ പൊരുവയലത്ത് കഷ്ടപ്പെടുമ്പോ ആ പ്രവാസിയാകുന്ന പ്രിയപ്പെട്ട ഭർത്താവറിയാതെ ഭർത്താവ് അയച്ചു തരുന്നതാകുന്ന സാമ്പത്തികമാകുന്ന സ്രോതസ് വെച്ചുകൊണ്ട് ദുനിയാവിൽ അടിച്ചു പൊളിച്ച് രസിച്ചിരമിച്ചതാകുന്ന ഭാര്യയാണ് അവൾ. സ്വന്തം ഭർത്താവല്ലാത്ത മറ്റുള്ള കാമുകന്മാരെ വീട്ടിനുള്ളിലേക്ക് വിളിച്ചു വരുത്തി അവരുമായി വേഴ്ച നടത്തിയവളാണെന്ന് അവളുടെ തുടകൾ തന്നെ പടച്ചറബിന്റെ മുന്നിൽ സാക്ഷ്യം നിൽക്കുന്ന ഘട്ടമാണെന്ന് വിശുദ്ധമായ ഖുർആൻ. ആരറിഞ്ഞില്ലെങ്കിലും നിന്റെ തുടകൾക്ക് സാക്ഷ്യമുണ്ട്, ആരറിഞ്ഞില്ലെങ്കിലും നീ ചേർത്ത് വെച്ച നിന്റെ തുടകൾ നാളെ പടച്ചറബിന്റെ ദർബാറിൽ ലൈംഗിക ഇതിവൃത്തത്തിലേക്ക് പോയിട്ടുള്ള ചെറുപ്പക്കാരാ, നിന്റെ തുടയല്ലുകൾ റബ്ബിനോട് സാക്ഷി പറയുകയാണ്, അല്ലാഹുവേ പടച്ചറബേ കൈ പറഞ്ഞത് ശരിയാണ് അല്ലാ, വ്യഭിചരിച്ചിട്ടുണ്ട് അല്ലാ, മോശപ്പെട്ട തലത്തിലേക്ക് പോയിട്ടുണ്ട് അല്ലാ എന്ന് കാലുകൾ പടച്ചറബിന്റെ മുന്നിൽ സാക്ഷ്യം നിൽക്കുന്ന ഘട്ടമാണ് മഹ്ശർ എന്ന് വിശുദ്ധമായ ഖുർആൻ. അതുകൊണ്ടാണ് റസൂലുള്ള പറഞ്ഞത്, ഈ ദുനിയാവിൽ മനുഷ്യ നിന്റെ ക്യാമറകൾ ഏതാണെന്ന് നീ തിരിച്ചറിയണേ. അല്ലാഹു നിന്റെ ക്യാമറയായതുപോലെ, റഖീബ അതീദ് അലൈഹിം അസ്സലാം നിന്റെ ക്യാമറയായതുപോലെ പരിശുദ്ധ പ്രവാചകനെ പറയുകയാണ്, ആ മലക്കുകൾ തന്നെ സുബൈക്കും അസ്സലനും കടന്നു വന്നുകൊണ്ട് റൊട്ടേറ്റ് ചെയ്യുന്നത് പോലെ നിനക്കുള്ള നാലാമത്തെ ക്യാമറ നിന്റെ ശരീരത്തിന്റെ നിന്റെ അവയവങ്ങൾ തന്നെയാണെന്ന് വിശുദ്ധമായ ഖുർആൻ. നിനക്കെതിരായി നിന്റെ അവയവങ്ങൾ പടച്ചറബിന്റെ മുന്നിൽ സാക്ഷിപത്രം പറയുമ്പോ മനുഷ്യൻ തന്നെ അവയവത്തോട് ചോദിക്കുമത്രേ, എന്തിനാണ് എന്താണ് അവയവങ്ങളെ നീ എനിക്കെതിരിൽ സാക്ഷി നിൽക്കുന്നത്, എനിക്കെതിരിൽ സാക്ഷി നിൽക്കുന്നത്? അപ്പോൾ അവയവങ്ങൾ വിളിച്ചു പറയുകയാണ്, അല്ലാഹു ഞങ്ങളോട് സംസാരിക്കാനുള്ള വൈഭവം നൽകി, ഞങ്ങളോട് സംസാരിക്കാൻ പറഞ്ഞു, പറയാതിരിക്കാൻ സാധിക്കുന്നില്ല, ഞങ്ങൾ പറഞ്ഞു പോകുകയാണെന്ന് അവയവങ്ങൾ തന്നെ നാളെ വിളിച്ചു പറയുമെന്ന് വിശുദ്ധമായ ഖുർആൻ. ലിമ ഷഹിദ്തും അലൈനാ, നിങ്ങൾ എന്താണ് ഞങ്ങൾക്കെതിരിൽ സാക്ഷി നിന്നത് എന്ന് മനുഷ്യൻ അവന്റെ സ്വന്തം കൈയോട് ചോദിക്കും അത്രേ, സ്വന്തം കാലിനോട് നാളെ മഹ്ശറിൽ ചോദിക്കും, നീ എന്റെ കൂടെയല്ലേ, എന്നോടൊപ്പം നിൽക്കാതെ എനിക്കെതിരായി നീ സാക്ഷി നിൽക്കുന്നത് എന്തിനാണ്? അപ്പോൾ കാല് പറയും, ഞങ്ങൾ സാക്ഷി നിന്നത് അല്ലാഹു ഞങ്ങൾക്ക് സംസാരിക്കാനുള്ള വൈഭവം നൽകി, പറയാതിരിക്കാൻ കഴിയില്ല. അല്ലാഹ് സംസാര വൈഭവം നൽകി, പറയാൻ പറഞ്ഞു, പറയാതിരിക്കാൻ സാധിക്കുന്നില്ല.